മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിനുള്ള പെൻഷൻ പദ്ധതി ഒരു മാസത്തിനകം നിർത്തുമെന്ന് പറയാൻ ഗവർണർക്ക് എന്താണ് അധികാരം? കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ ഏകോപിപ്പിക്കാനും സുഗമമാക്കാനും വേണ്ടിയാണ് ഗവർണറെ നിയമിച്ച് ഇങ്ങോട്ട് അയച്ചത്. മികച്ച ഏകോപനമാണ് ലക്ഷ്യമെന്ന് പറഞ്ഞ നെഹ്റു തന്നെയാണ് ഗവർണർ പദവി ആദ്യം ദുരുപയോഗം ചെയ്തത്. മകൾ ഇന്ദിരയുടെ നിർബന്ധത്തിന് വഴങ്ങി ഗവർണർ രാമകൃഷ്ണ റാവുവിൻ്റെ പക്കൽ നിന്ന് റിപ്പോർട്ട് എഴുതി വാങ്ങിച്ചാണ് EMS മന്ത്രിസഭ അന്ന് പിരിച്ചുവിട്ടത്. തുടക്കത്തിൽ വിദ്യാസമ്പന്നരും പ്രഗത്ഭ വ്യക്തിത്വങ്ങളും ഗവർണർ പദവി വഹിച്ചെങ്കിലും 60കളുടെ അവസാനത്തോടെ ഇന്ദിരാഗാന്ധി താൻ എന്തു പറഞ്ഞാലും അനുസരിക്കുന്ന വിനീത വിധേയരായ കോൺഗ്രസ്സുകാരെ ഗവർണർ സ്ഥാനങ്ങളിൽ പ്രതിഷ്ഠിച്ചു. അങ്ങനെ അല്ലാത്തവരും ചിലരുണ്ടായിരുന്നു. പിന്നീട് ഭരണഘടനയുടെ ആർട്ടിക്കിൾ 356 പ്രകാരം രാഷ്ട്രീയ എതിരാളികളെ മുഖ്യമന്ത്രിമാരെ പിരിച്ചുവിടുന്ന റബ്ബർ സ്റ്റാമ്പായി ഗവർണർമാർ മാറി. മന്ത്രിസഭയിലും പാർട്ടിയിലും ഇടം കിട്ടാത്ത അസംതൃപ്തരെയും ജനം തോൽപ്പിച്ചു വിടുന്ന നേതാക്കളെയും കുടിയിരുത്താനുള്ള വിശ്രമ കേന്ദ്രങ്ങളായി രാജ്ഭവനുകൾ അത് പതിച്ചു. ഇപ്പോഴതാണ് സ്ഥിതി. മോദി ഭരണത്തിലെ ഗവർണർമാർ എതിർകക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ദൈനംദിന ഭരണകാര്യങ്ങളിൽ വരെ ഇടപെടാൻ ശ്രമിക്കുന്നു, പക്ഷെ നടക്കുന്നില്ല. എന്നാൽ ശക്തമായ എതിർപ്പ് ഉയരുന്നതിനാലും പരിമിത അധികാരം മാത്രമുള്ളതിനാലുമാണ് പലപ്പോഴും ഇവർക്ക് ക്ലച്ച് പിടിക്കാത്തത്. പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ എന്നത് നല്ല കാര്യമല്ല തന്നെ, അത് നിർത്തേണ്ടതുമാണ്. പക്ഷേ അതിന് ഒരു മാസത്തിനകം നിർത്തും എന്ന് പറയാൻ ഗവർണർക്ക് എന്താണ് അധികാരം? ഒരു ചുക്കുമില്ല. പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനങ്ങൾ വിയോജിപ്പുണ്ടെങ്കിലും ഗവർണർ അംഗീകരിച്ചേ മതിയാവൂ. പെൻഷൻ നിർത്താൻ AG പറയുമെന്നാണ് ഗവർണർ ഇപ്പോൾ പറയുന്നത്. അതിനുള്ള വകുപ്പ് എന്താണ്, ഏതാണ്? AG ആണോ തീരുമാനിക്കുന്നത് സർക്കാരിൻ്റെ നയങ്ങൾ? താനാണ് പ്രമാണിയെന്ന് അല്പത്തരം നാടുനീളെ പറഞ്ഞു നടക്കുന്ന ഗവർണർ ഒരു അഡീഷണൽ PA നിയമിക്കാൻ പേര് സഹിതം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് എന്തിനാ? ഹരിയസ് കർത്തായെ നേരിട്ട് നിയമിച്ചാൽ പോരായിരുന്നോ? ഒറ്റ പ്രശ്നമേ ഉള്ളൂ, ശമ്പളം കിട്ടില്ല. രാജ്ഭവനായി സംസ്ഥാന ബജറ്റിൽ 11 കോടിയോളം രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത് സംസ്ഥാന സർക്കാർ. സർക്കാർ ഒന്ന് ചവിട്ടിപ്പിടിച്ചാൽ ഗവർണറുടെ അടപ്പിളകും. ചെലവിന് പോലും കാശ് കിട്ടത്തില്ല. സർക്കാരിനോട് ഗവർണർക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ ഗവർണറുടെ പ്രൈവറ്റ് സെക്രട്ടറി സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് കത്ത് നൽകും. വളരെ ഗൗരവമുള്ള കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് ചെല്ലും. അല്ലാതെ ചളം ഡയലോഗ് അടിച്ചു വന്നാൽ വെറുതെ നാണം കെടും. ഒരു പദവിയിലിരിക്കുമ്പോൾ തൻ്റെ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളും ഒക്കെ അറിഞ്ഞിരിക്കണം. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന മട്ടിൽ പെരുമാറിയാൽ ഉള്ള വില പോലും പോകും. കേരളത്തിലെന്നല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും യാതൊരു ആവശ്യവുമില്ലാത്ത എന്നാൽ ലക്ഷക്കണക്കിന് രൂപ ശമ്പളം നൽകി ഓടിളക്കിയിരിക്കുന്ന പദവിയാണ് ഗവർണർ. ബ്രിട്ടീഷ് സാമ്രാജ്യത്വം പോയപ്പോഴും ബാക്കി വെച്ച പദവി റെസിഡൻറ്റ് പദവി മാത്രമാണ്. അതാണ് ഇന്നത്തെ ഗവർണർ. അതിനും നികുതിപ്പണം തന്നെയാണ് ചിലവഴിക്കുന്നത്. ഞാനും നിങ്ങളും കൊടുക്കുന്ന നികുതിപ്പണം അല്ലാതെ കേന്ദ്രം പ്രത്യേകമായിട്ടൊന്നും ഇവരുടെ പ്രത്യേക ഹെഡിൽ പണമൊന്നും തരുന്നില്ല. സംസ്ഥാനങ്ങൾക്ക് ഒന്നും കൊടുക്കുന്നില്ല. എല്ലാം സംസ്ഥാനത്തെ പണം കൊണ്ട് മാത്രമാണ് ഇവറ്റകളെ തീറ്റിപ്പോറ്റുന്നത്. ജനാധിപത്യത്തിൽ ജനപ്രതിനിധി സഭ കൊണ്ടുവന്ന നിയമപ്രകാരമുള്ള കാര്യങ്ങൾ നടക്കും. ഗവർണർ പദവിയുടെ അന്തസ്സുകളെ ആരിഫ് മുഹമ്മദ് ഖാൻ ഒരുമ്പിട്ടാൽ നാണക്കേടാകും.